LNP റിന്യൂവബിൾ സിസ്റ്റം എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ MEP ബേസിക്സ് പാർട്ട് 1 കുറിച്ചാണ് നോക്കാൻ പോകുന്നത്. മെക്കാനിക്കൽ, ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, കോർഡിനേഷൻ റിലേറ്റഡ് ആയിട്ട് കുറേ കാര്യങ്ങൾ നമ്മൾ ബേസിക് അറിഞ്ഞിരിക്കേണ്ടതാണ്. സോ അതിൻ്റെ ബേസിക്സിനെ കുറിച്ചാണ് ഇന്ന് ഡീറ്റെയിൽഡ് ആയിട്ട് നമ്മൾ പാർട്ട് 1 നോക്കാൻ പോകുന്നത്. നമ്മുടെ ഡിസ്കഷനിൽ കുറേ സ്ഥലങ്ങളിൽ നമ്മൾ സിമ്പിൾസ് യൂസ് ചെയ്യും, അക്രോണിംസ് യൂസ് ചെയ്യാറുണ്ട്, ഷോർട്ട് ഫോംസ് യൂസ് ചെയ്യാറുണ്ട്. അത് റെഫർ ചെയ്യുമ്പോൾ എന്തെങ്കിലും ഒരു ഡൗട്ട് ഉണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ വീഡിയോൻ്റെ ഈ പാർട്ടിനെ റെഫർ ചെയ്താൽ നിങ്ങൾക്ക് ക്ലാരിറ്റി ഇത്രയും കൂടെ കിട്ടും. സോ ഇന്ന് പാർട്ട് 1 എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ MEP എന്ന് പറഞ്ഞാൽ എന്താണ്, എത്ര ഡിഫറെൻറ്റ് മെത്തേഡ്സിൽ നോർമലായിട്ട് ഒരു മെത്തേഡ് സ്റ്റേറ്റ്മെൻറ്റ് ഉണ്ടാക്കും. MEP അത് മെക്കാനിക്കൽ, ഇലക്ട്രിക്കൽ, പ്ലംബിംഗ് റിലേറ്റഡ് ആയിട്ട് കുറേ ആക്ടിവിറ്റീസ് നടക്കും. ഓരോരോ ആക്ടിവിറ്റീനും നമ്മൾ കൃത്യമായിട്ട് ഏതൊക്കെ മെത്തേഡ്സിൽ നമ്മൾ ചെയ്യും, എന്തൊക്കെ പ്രൊസീജിയേഴ്സ് ഫോളോ ചെയ്യും, അതിന് ഡീറ്റെയിൽഡ് ആയിട്ട് ഡിസ്ക്രിപ്റ്റീവ് ആയിട്ട് ഒരു സ്റ്റേറ്റ്മെൻറ്റ് ആയിട്ട് നമ്മൾ കൊടുക്കണം. നോർമലി നമ്മൾ ഒരു വീട് കൺസ്ട്രക്ട് ചെയ്യണമെന്ന് പറഞ്ഞാൽ നമ്മുടെ എഞ്ചിനീയേഴ്സിൻ്റെ അടുത്ത് നിന്ന് നമ്മൾ മേടിക്കില്ല, ഏതൊക്കെ മെറ്റീരിയൽസ് യൂസ് ചെയ്യും, എന്തൊക്കെ വർക്ക് ആക്ടിവിറ്റീസ് ചെയ്യും, ഏതൊക്കെ സ്റ്റേജസിലാണ് പേയ്മെൻറ്റ് ചെയ്യണം, ഇങ്ങനെ അതേപോലത്തെ ടെക്നിക്കലായിട്ട് ആക്ടിവിറ്റീസിനെ കുറിച്ചും അതിൻ്റെ ഇൻസ്റ്റാളേഷന് മുന്നേ എന്തൊക്കെ ചെയ്യണം, ഇൻസ്റ്റാളേഷൻ ശേഷം എന്തൊക്കെ ചെയ്യണം, ഇൻസ്റ്റാളേഷൻ അപ്പോൾ എന്തൊക്കെ ചെയ്യും, ഇൻസ്റ്റാളേഷൻ കഴിഞ്ഞിട്ട് ടെസ്റ്റിംഗ് ആൻഡ് കമ്മീഷനിങ് ചെയ്യുമ്പോൾ കേബിൾ ടെർമിനേഷൻസ് ഒക്കെ ചെയ്യുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യും, അത് എങ്ങനെ വന്ന് ഇൻസ്പെക്ഷൻ, ഏതൊക്കെ രീതിയിലാണ് ക്വാളിറ്റി ഉണ്ടാവും, സേഫ്റ്റി എങ്ങനെയൊക്കെ ഉണ്ടാവും, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽഡായിട്ട് തരുന്നതാണ് ഈ മെത്തേഡ് സ്റ്റേറ്റ്മെൻറ്റ്. അതിനെക്കുറിച്ച് നമ്മൾ ഡീറ്റെയിൽഡായിട്ട് നോക്കാൻ പോകണം. ഇത് മാത്രമല്ലാതെ ഒരു ഹീറ്റ് വെന്റിലേഷൻ, എയർ കണ്ടീഷനിങ് ആക്ടിവിറ്റി നടക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ അതിൻ്റെ വർക്ക് ഫ്ലോ ഡയഗ്രാം എങ്ങനെ ഉണ്ടാവും, ഒരു ഇലക്ട്രിക്കൽ ആക്ടിവിറ്റി നടക്കുന്നത് പറഞ്ഞാൽ അതിൻ്റെ വർക്ക് ഫ്ലോ ഡയഗ്രാം എങ്ങനെ ഉണ്ടാവും, ഒരു പ്ലംബിംഗ് ആക്ടിവിറ്റി നടക്കുന്നത് പറഞ്ഞാൽ അതിൻ്റെ വർക്ക് ഫ്ലോ ഡയഗ്രാം എങ്ങനെ ഉണ്ടാവുന്ന കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. സോ MEP, M റെഫേഴ്സ് ടു മെക്കാനിക്കൽ, E ഇലക്ട്രിക്കൽ, P പ്ലംബിംഗ് ആണ്. സോ ഇങ്ങനെയൊക്കെയാണ് ഈ പറഞ്ഞ ഇവിടെ കാണുന്ന എല്ലാ ആക്ടിവിറ്റീസും നമ്മൾ ചെയ്യണമെന്ന് പറഞ്ഞാൽ ഒരു MEPൻ്റെ സപ്പോർട്ട് ഉറപ്പായിട്ട് നമുക്ക് ആവശ്യം വരും. സോ മെക്കാനിക്കൽ പ്യൂറായിട്ട് HVAC, ഹീറ്റ് വെന്റിലേഷൻ, എയർ കണ്ടീഷനിങ് റിലേറ്റഡ് ആയിട്ട് വർക്ക്സ് എല്ലാമേ ഒന്ന് ഈ മെക്കാനിക്കൽ ഇൻസ്റ്റലേഷനിൽ വരും. ഇലക്ട്രിക്കൽ ആക്ടിവിറ്റിയിൽ നോക്കുമ്പോൾ ഇലക്ട്രിക്കൽ വർക്ക്, ഫയർ അലാം സിസ്റ്റം, ടെലിഫോൺ സിസ്റ്റം, ബിൽഡിംഗ് മാനേജ്മെൻറ്റ് സിസ്റ്റം, ബിൽഡിംഗ് ഓട്ടോമേഷൻ സിസ്റ്റം, എക്സ്ട്രാ ലോ വോൾട്ടേജ് സിസ്റ്റം, ലോ വോൾട്ടേജ് സിസ്റ്റം, ഇതെല്ലാം ഇലക്ട്രിക്കൽ ആക്ടിവിറ്റീസിൽ വരും. പ്ലംബിംഗ് നോക്കുമ്പോൾ ഒരു ഡ്രെയിനേജ് സിസ്റ്റം, വാട്ടർ സപ്ലൈ ഡിസ്ട്രിബ്യൂഷൻ സിസ്റ്റം, സാനിറ്ററി വാട്ടർ വെയർ ഇൻസ്റ്റാളേഷൻ, അത് റിലേറ്റഡ് ആയിട്ട് വർക്ക്, ഇതെല്ലാം പ്ലംബിംഗ് ആക്ടിവിറ്റീസിൽ വരും. ഒരു ഫയർ ഫൈറ്റിംഗ് സിസ്റ്റം എന്ന് പറയുമ്പോൾ സ്പ്രിങ്ക്ലർ സിസ്റ്റം, ഫയർ ഫൈറ്റിംഗ് സിസ്റ്റം, സ്മോക്ക് മാനേജ്മെൻറ്റ് സിസ്റ്റം, ക്ലീനിങ് ഏജൻറ്റ്, FM 200 സിസ്റ്റം, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഫയർ ഫൈറ്റിംഗ് സിസ്റ്റത്തിൽ വരും. ഇപ്പോൾ നമ്മൾ ഏതൊരു മെത്തേഡ് സ്റ്റേറ്റ്മെൻറ്റ് ശരി അതിൻ്റെ സ്കോപ്പും പർപ്പസും ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അതേപോലെ റെഫറൻസ് ഡോക്യുമെൻറ്റ് ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം എന്തെന്ന് പറഞ്ഞാൽ നമ്മൾ ഉറപ്പായിട്ട് ഇൻസ്റ്റാൾ ചെയ്യാനും ശരി, ടെസ്റ്റിംഗ് ആൻഡ് കമ്മീഷനിങ് ചെയ്യാനും ശരി, നമ്മൾ എന്തെങ്കിലും കോഡ്സ് ഓർ സ്റ്റാൻഡേർഡ്സ് ഫോളോ ചെയ്യും. സോ ആ റെഫറൻസ് ഡോക്യുമെൻറ്റ്സിനെ കുറിച്ചാണ് നമ്മൾ പ്രത്യേകിച്ച് പറയണം. അതേപോലെ നമ്മുടെ സ്പെസിഫിക്കേഷൻസ് അത് ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയണം. കാരണം എന്നാൽ സ്പെസിഫിക്കേഷൻ ഒരു ഡോക്യുമെൻ്റായിട്ട് ഉറപ്പായിട്ട് കൊടുത്തിട്ടുണ്ടാവും. സോ നമ്മൾ ഈ സ്പെസിഫിക്കേഷൻസ് എല്ലാം കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്, ഇതാണ് ഞങ്ങളുടെ റെഫറൻസ്, ഇത് ബേ ചെയ്തിട്ടാണ് ഞങ്ങൾ ഇങ്ങനത്തെയുള്ള മെറ്റീരിയൽ യൂസ് ചെയ്യുന്നുണ്ട്, ഇങ്ങനെയുള്ള ഇൻസ്റ്റാളേഷൻ പെർഫോം ചെയ്യുന്നുണ്ട്, അത് റിലേറ്റഡ് അസോസിയേറ്റ് വർക്ക്സ് എന്തൊക്കെയാണ്, ആരൊക്കെയാണ് റെസ്പോൺസിബിൾ പേഴ്സണൽസ്, ഒരു പ്രീ ഇൻസ്റ്റാളേഷൻ ചെയ്യണ മുന്നേ നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യും, ഇൻസ്റ്റാളേഷനൊപ്പം എന്തൊക്കെ ചെയ്യും, ക്വാളിറ്റിയിൽ എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ കൊടുക്കും, സേഫ്റ്റി ഫീച്ചേഴ്സ് എന്തൊക്കെയാണ്, എന്തൊക്കെ ടൂൾസ് യൂസ് ചെയ്യുമ്പോൾ, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഓരോരോ മെത്തേഡ് സ്ട്രെങ്സ്. എസ്പെഷ്യലി ഒരു കോൺക്രീറ്റ് സ്ലാബ് ഇട്ടിട്ട് അതിൻ്റെ ഉള്ളിൽ നമ്മൾ കോൺക്രീറ്റ് ഇടുമ്പോൾ ഇക്കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്യും. അതുമാത്രമല്ലാതെ കേബിൾ ട്രീ, കേബിൾ ലാഡേഴ്സ് ചെയ്യുമ്പോഴും ശരി നമ്മൾ അതിൻ്റേതായിട്ടുള്ള ഒരു ഡിസ്ക്രിപ്റ്റീവ് മെത്തേഡ് സ്റ്റേറ്റ്മെൻറ്റ്സ് നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് കൊടുക്കും. കേബിൾ ട്രങ്കിങ്ങിന് മെത്തേഡ് സ്റ്റേറ്റ്മെൻറ്റ്സ് ഉണ്ട്. അതേപോലെ എർത്തിങ് ഇൻസ്റ്റാളേഷൻ ചെയ്യാൻ, എർത്തിങ് സിസ്റ്റം ഇൻസ്റ്റാളേഷൻ ചെയ്യാനുള്ള ഒരു മെത്തേഡ് സ്റ്റേറ്റ്മെൻറ്റ്സ് ഉണ്ട്. പാനൽസ് ഇൻസ്റ്റാൾ ചെയ്യാനുള്ള മെത്തേഡ് സ്റ്റേറ്റ്മെൻറ്റ്സ് ഉണ്ട്. ലൈറ്റിംഗ് പ്രൊട്ടക്ഷൻ സിസ്റ്റം ഇൻസ്റ്റാൾ ചെയ്യാനുള്ള പ്രൊട്ടക്ഷൻസ് ഉണ്ട്, മെത്തേഡ് സ്റ്റേറ്റ്മെൻറ്റ്സ് ഉണ്ട്. അതേപോലെ കേബിൾ പുൾ ചെയ്യാനും അതിനെ ടെസ്റ്റ് ചെയ്യണം, അതിനുള്ള ഇലക്ട്രിക്കൽ വയേഴ്സ് നമുക്ക് ഇൻസ്റ്റാൾ ചെയ്യാനുള്ള എല്ലാത്തിനും ഒരു മെത്തേഡ് സ്റ്റേറ്റ്മെൻറ്റ് കൃത്യമായിട്ട് നമ്മൾ കൊടുക്കണം. ഇത് മാത്രമല്ല കമ്മീഷനിങ് സ്റ്റേറ്റ്മെൻറ്റ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം ഇതിൽ നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ അപ്പാർട്ട് ഫ്രം സ്കോപ്പ് ആൻഡ് പർപ്പസ് റിലേറ്റഡ് ഡോക്യുമെൻറ്റ്, അസോസിയേറ്റ് വർക്ക്സിൽ നമ്മൾ ജനറൽ മെറ്റീരിയൽ എക്യുപ്മെൻറ്റ്സിനെ കുറിച്ചും നമ്മൾ പറയും, ടൂൾസ് യൂസ് ചെയ്യുന്നതിനെ കുറിച്ച് പറയും, ആരൊക്കെയാണ് ഇത് റെസ്പോൺസിബിൾ പേഴ്സൺ, ഏതാണ് ഇതിൻ്റെ കൺസേൺ കമ്മീഷനിങ്ങിൻ്റെ മാനേജർ, ആരാണ് ഇതിൻ്റെ എഞ്ചിനീയർ, ആരാണ് ഇതിൻ്റെ സൂപ്പർവൈസർ, എത്ര ടെക്നീഷ്യൻസാണ് ഈ ആക്ടിവിറ്റീസ് ഇൻവോൾവ് ആവും. ഇത് മാത്രമല്ലാതെ കമ്മീഷനിങ് മാനേജ്മെൻറ്റിൽ ഇൻഡിവിജ്വലായിട്ട് ഓരോരോ എക്യുപ്മെൻറ്റ്, ചിൽ വാട്ടർ സിസ്റ്റത്തിൻ്റെ മെത്തേഡ് സ്റ്റേറ്റ്മെൻറ്റ്, എയർ ഹാൻഡ്ലിംഗ് യൂണിറ്റ്സിൻ്റെ മെത്തേഡ് സ്റ്റേറ്റ്മെൻറ്റ്, ഹീറ്റ് വെന്റിലേഷൻ, എയർ കണ്ടീഷനിങ് സിസ്റ്റത്തിൽ യൂസ് ചെയ്യുന്ന വേരിയബിൾ എയർ വോളിയം യൂണിറ്റ്സിൻ്റെ മെത്തേഡ് സ്റ്റേറ്റ്മെൻറ്റ്, ഫാൻ കോയിൽ യൂണിറ്റ്സിൻ്റെ മെത്തേഡ് സ്റ്റേറ്റ്മെൻറ്റ്, പ്ലംബിംഗ് സർവീസസിൻ്റെ മെത്തേഡ് സ്റ്റേറ്റ്മെൻറ്റ്, ഫയർ ഫൈറ്റിംഗ് സ്പ്രിങ്ക്ലേഴ്സ് ആൻഡ് FM 200 സിസ്റ്റത്തിൻ്റെ മെത്തേഡ് സ്റ്റേറ്റ്മെൻറ്റ്, LV ഡിസ്ട്രിബ്യൂഷൻ ആൻഡ് സ്മാൾ പവർ ആൻഡ് ഹൈ പവർ സിസ്റ്റത്തിൻ്റെ ഇൻസ്റ്റാളേഷൻ മെത്തേഡ് സ്റ്റേറ്റ്മെൻറ്റ്സ്,
ഫയർ അലാം സിസ്റ്റത്തിൻ്റെ, മിസ്കലേനിയസ് ഇലക്ട്രിക്കൽ ആക്ടിവിറ്റീസിൻ്റെ, ബിൽഡിംഗ് മാനേജ്മെൻറ്റ് സിസ്റ്റം, ബിൽഡിംഗ് ഓട്ടോമേഷൻ കൺട്രോൾ സിസ്റ്റം, ഇതെല്ലാത്തിൻ്റെയും മെത്തേഡ് സ്റ്റേറ്റ്മെൻറ്റ്സ് ഇൻസ്റ്റാളേഷനും നമ്മൾ കൊടുത്തിരിക്കും. ഇത് മാത്രമല്ലാതെ ടെസ്റ്റിംഗ് ആൻഡ് കമ്മീഷനിങ്ങിനും നമ്മൾ മെത്തേഡ് സ്റ്റേറ്റ്മെൻറ്റ്സ് പ്രൊസീജിയേഴ്സ് കൊടുത്തിരിക്കും. ഓക്കെ, അതേപോലെ ഏതൊരു മെറ്റീരിയൽ ഇവിടെ വരണ മുന്നേ ഒരു ഫാക്ടറി അക്സെപ്റ്റൻസ് ടെസ്റ്റ് കഴിഞ്ഞിട്ടാണ് വരും. എന്നിട്ട് നമ്മൾ മെറ്റീരിയൽ വെരിഫൈ ചെയ്യും ആസ് പെർ സബ്മിറ്റൽ ഉണ്ടായില്ലേ. ഇത് മാത്രമല്ല ഹാൻഡ് ഓവർ ചെയ്യുമ്പോൾ നമ്മൾ ഹാൻഡ് ഓവർ സൈറ്റ് അക്സെപ്റ്റൻസ് ടെസ്റ്റ് ഉറപ്പായിട്ട് ചെയ്തിരിക്കും. അതേപോലെ ഒരു ബസ് ബാർ ട്രങ്കിങ് സിസ്റ്റത്തിന് മെത്തേഡ് സ്റ്റേറ്റ്മെൻറ്റ്സ് ഉണ്ട്. ബിൽഡിംഗ് മാനേജ്മെൻറ്റ് സിസ്റ്റത്തിൽ കൃത്യമായിട്ട് നമ്മൾ പ്രീ ഇൻസ്റ്റാളേഷൻ, പോസ്റ്റ് ഇൻസ്റ്റാളേഷൻ ആക്ടിവിറ്റി മാത്രമല്ലാതെ കമ്മീഷനിങ് ആക്ടിവിറ്റീസിനെ കുറിച്ചും നമ്മൾ മെത്തേഡ് സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്തിരിക്കും. ഹീറ്റ് വെന്റിലേഷൻ, എയർ കണ്ടീഷനിങ് സിസ്റ്റം, ഡക്ട് വർക്ക്സ്, ചിൽ വാട്ടർ സിസ്റ്റം, ഫാൻ കോയിൽ യൂണിറ്റ്സ്, ഫാൻസ്, ചിൽ വാട്ടർ പമ്പ്സ്, എയർ ഹാൻഡ്ലിംഗ് യൂണിറ്റ്സ്, അതേപോലെ HVACയിൽ നമ്മൾ പെർഫോം ചെയ്യുന്ന ടെസ്റ്റ്, അതിൻ്റെ അഡ്ജസ്റ്റ്മെൻറ്റ്സ്, എയർ ബാലൻസിങ്, ഇതിനെക്കുറിച്ച് നമ്മൾ മെത്തേഡ് സ്റ്റേറ്റ്മെൻറ്റ്സ് കൊടുത്തിരിക്കും. പ്ലംബിംഗ് ഇൻസ്റ്റാളേഷൻ, ഫയർ ഫൈറ്റിംഗ് സിസ്റ്റം, ഫയർ അലാം സിസ്റ്റം, ഇതെല്ലാത്തിലുമേ വന്നിട്ട് നമ്മൾ കൃത്യമായിട്ട് എന്തൊക്കെ ആക്ടിവിറ്റീസ് ഉണ്ട്, അതിൽ അസോസിയേറ്റഡ് വർക്ക്സ് എന്തൊക്കെയാണ്, ആരൊക്കെയാണ് റെസ്പോൺസിബിൾ പേഴ്സണൽസ്, ഇൻസ്റ്റാളേഷൻ ചെയ്യുന്ന മുന്നേ എന്തൊക്കെ കാര്യങ്ങളുണ്ട്, ഇൻസ്റ്റാളേഷൻ ചെയ്തതിന് ശേഷം എന്തൊക്കെ കാര്യങ്ങളുണ്ട്, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ കൊടുത്തിരിക്കും. ഒരു ഹീറ്റ് വെന്റിലേഷൻ, എയർ കണ്ടീഷനിങ് സിസ്റ്റം, ഒരു വർക്ക് ഫ്ലോ ഡയഗ്രാം നമ്മൾ നോക്കുമ്പോൾ ഉറപ്പായിട്ട് ഏതൊരു കാര്യം തുടങ്ങണമെങ്കിൽ ഫസ്റ്റ് നമ്മൾ അറിയേണ്ടത് ആ മെറ്റീരിയലിൻ്റെ സബ്മിറ്റാണ്, മെറ്റീരിയൽ അപ്രൂവൽ മേടിച്ചിരിക്കണം. സോ അതിനുവേണ്ടി നമ്മൾ എന്ത് ചെയ്യണം, ഒരു ഡോക്യുമെൻറ്റ് പ്രിപ്പയർ ചെയ്തിട്ട് ഏതൊക്കെ മെറ്റീരിയൽ യൂസ് ചെയ്യാൻ പോകണം, അതിൻ്റെ ക്വാളിറ്റി എന്താണ്, അതിൻ്റെ സ്റ്റാൻഡേർഡ് എന്താണെന്ന് ഒരു ഡിസ്ക്രിപ്റ്റീവായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യുന്ന ഇതിനെ നമ്മൾ സബ്മിറ്റ് ചെയ്യണം. നോർമലി ചെറിയ ചെറിയ പ്രോജക്ട്സ് ചെയ്യുന്നവർ കസ്റ്റമേഴ്സിനെ റിവ്യൂ ചെയ്യും. വലിയ വലിയ പ്രോജക്ട്സ് ചെയ്യുമ്പോൾ അവർ സെപ്പറേറ്റ് കൺസൾട്ടൻറ്റ് ഒരുത്തിനെ റിക്രൂട്ട് ചെയ്ത് വെച്ചിരിക്കും. അവരുടെ അടുത്ത് സ്പെസിഫിക് ആയിട്ട് ഓരോരോ ഫീൽഡ് റിലേറ്റഡ് ആയിട്ടുള്ള സ്പെഷ്യലിസ്റ്റ് ഉണ്ടാവും, അവർ ഗോ ത്രൂ ചെയ്യും. ഓക്കെ, സോ മെറ്റീരിയൽ സബ്മിറ്റിൽ ചെയ്തതിനെ ഗോ ത്രൂ ചെയ്ത് അവർക്ക് എന്തെങ്കിലും കമൻസോ കാര്യങ്ങളോ ഉണ്ടെന്ന് പറഞ്ഞാൽ അത് അവർ റിപ്ലൈ ആയിട്ട് കൊടുക്കും. ആ കമൻസ് നമുക്ക് റെക്ടിഫൈ ചെയ്തിട്ട് തിരിച്ച് റീസബ്മിറ്റ് ചെയ്ത് നമുക്ക് അപ്രൂവൽ മേടിക്കണം. വൺസ് അപ്രൂവൽ ആയതിന് ശേഷമാണ് മെറ്റീരിയൽ പ്രൊക്യൂർമെൻറ്റ് പ്ലാനിങ് ചെയ്യുള്ളൂ. മെറ്റീരിയൽ പ്രൊക്യൂർമെൻറ്റ് എന്ന് പറഞ്ഞാൽ എവിടെ ഓർഡർ ചെയ്യും, എപ്പോൾ ഓർഡർ ചെയ്താൽ എപ്പോൾ വരും, ഓക്കെ, അത് ശരിക്കും അതിൻ്റെ കോസ്റ്റ് ഇത്ര തന്നെയാണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഈ പ്രൊക്യൂർമെൻറ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ചെയ്യും. വൺസ് മെറ്റീരിയൽ ആ പ്ലാന്റ് ഡേറ്റിൽ സൈറ്റ് എത്തിയതിന് ശേഷം ഓക്കെ, മെറ്റീരിയൽ ഡെലിവറി ടു സൈറ്റ് എന്ന് പറഞ്ഞ ഒരു ഇൻസ്പെക്ഷൻ ചെയ്യും. അതിൽ മെറ്റീരിയൽ സബ്മിറ്റിൽ പറഞ്ഞ കാര്യങ്ങൾ തന്നെ വന്നിട്ടുണ്ടാ, അതിൽ പറഞ്ഞ വാറൻറ്റി പീരീഡ് സ്പെസിഫിക്കേഷൻസ് എല്ലാം കറക്റ്റായിട്ട് ഉണ്ടെന്ന് പറഞ്ഞ് വെരിഫൈ ചെയ്യും. ഇതിന് ശേഷം ഡ്രോയിങ് സബ്മിറ്റിൽ ഒന്ന് ചെയ്യും. ഡ്രോയിങ് ഒന്ന് ഉണ്ടാക്കിയിട്ട് ഓക്കെ, ഏതൊക്കെ ലൊക്കേഷൻസിലാണ് ഇതിന് ഇൻസ്റ്റാൾ ചെയ്യാൻ പോകുന്നത്, എങ്ങനെ ഇതിന് ഇൻസ്റ്റാൾ ചെയ്യാൻ പോകുന്നത്, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് ഡീറ്റെയിൽഡ് ആയിട്ട് നമ്മൾ ഡ്രോയിങ്സിൽ കൊടുത്തിരിക്കും. അതിനെയും ഇവർ റിവ്യൂ ചെയ്തിട്ട് അതിലെന്തെങ്കിലും കമൻസ് ഉണ്ടെന്ന് പറഞ്ഞാൽ അതിന് നമുക്ക് കൊടുക്കും. അതിനെ നമ്മൾ റെക്ടിഫൈ ചെയ്തിട്ട് നമ്മൾ റീസബ്മിറ്റ് ചെയ്തിട്ട് അപ്രൂവൽ മേടിച്ചതിന് ശേഷമാണ് ഫസ്റ്റ് ഫിക്സ്ഡ് ഇൻസ്റ്റാളേഷൻ അങ്ങനെയെന്ന് പറഞ്ഞ് നടക്കും. ഓക്കെ, അതിൻ്റെ അടുത്തതായിട്ട് ഒരു സെക്കൻഡ് ഇൻസ്റ്റാളേഷൻ ആണ് ഈ ഡക്ട് വർക്ക്, ചിൽ വാട്ടർ പൈപ്പ് വർക്ക്സ് എല്ലാം നടക്കും. അതിന് ശേഷമാണ് ഒരു എക്യുപ്മെൻറ്റ് ഇൻസ്റ്റാളേഷൻ നടക്കും. എക്യുപ്മെൻറ്റ് വൺസ് ഇൻസ്റ്റാൾ ആയതിനു ശേഷം ടെമ്പററി പവർ കൊടുത്ത് അതിനെ ടെസ്റ്റ് ചെയ്യും. എന്നിട്ട് ഫൈനലായിട്ട് ഓക്കെ, ഇങ്ങനെ ഒരു ഫൈനൽ ഫിക്സ് ഇൻസ്റ്റാളേഷൻ കാര്യങ്ങളെല്ലാം ഓരോരോ എക്യുപ്മെൻറ്റ്സിനും ഓക്കെ, ചില്ലേഴ്സ് തുടങ്ങി എയർ ഹാൻഡ്ലിംഗ് യൂണിറ്റ്സ്, വേരിയബിൾ എയർ വോളിയം യൂണിറ്റ്സ്, ഫാൻ കോയിൽ യൂണിറ്റ്സ്, DX യൂണിറ്റ്സ്, ഔട്ട്ഡോർ യൂണിറ്റ്സ്, ഇങ്ങനെ ഓരോരോ യൂണിറ്റ്സിനും ഇങ്ങനെയുള്ള എല്ലാ ടെസ്റ്റും ചെയ്ത് കഴിഞ്ഞിട്ട് എയർ ബാലൻസിങ് പ്രകാരം എല്ലാം ഉണ്ടാന്ന് പറഞ്ഞ് ഡിസൈനിൽ ചെയ്ത എയർ ബാലൻസ് പ്രകാരമാണ് ഇത് കൃത്യമായിട്ട് ഇത് കമ്മീഷൻ ആയിട്ടുണ്ടെന്നുള്ള എല്ലാ കാര്യങ്ങളും ഓരോരോ ഇതിനും ആസ് പെർ മെത്തേഡ് സ്റ്റേറ്റ്മെൻറ്റ് വെരിഫൈ ചെയ്തതിന് ശേഷമാണ് ഫൈനൽ കമ്മീഷനിങ്. ഫൈനൽ കമ്മീഷനിങ്ങിന് ശേഷമാണ് ഹാൻഡ് ഓവർ. ഫൈനൽ കമ്മീഷനിങ്ങിൽ ഉറപ്പായിട്ട് പെർമനൻറ്റ് പവർ കൊടുത്ത് ഈ കാര്യങ്ങളെല്ലാം അവർ വെരിഫൈ ചെയ്യും. അടുത്തത് ഇലക്ട്രിക്കൽ ഫ്ലോ ഡയഗ്രാമിന് നോക്കുമ്പോൾ ഏതൊരു ഇലക്ട്രിക്കൽ ആക്ടിവിറ്റി ആയാലും ശരി, ബിൽഡിംഗ് മാനേജ്മെൻറ്റ് സിസ്റ്റം റിലേറ്റഡ് ആയിട്ടുള്ള ഇലക്ട്രിക്കൽ ആക്ടിവിറ്റി ആയാലും ശരി, ലോ വോൾട്ടേജ് സിസ്റ്റം റിലേറ്റഡ് ആയിട്ടുള്ള ഇലക്ട്രിക്കൽ ആക്ടിവിറ്റി ആയാലും ശരി, ഹൈ വോൾട്ടേജ് സിസ്റ്റം റിലേറ്റഡ് ആയിട്ടുള്ള ഇലക്ട്രിക്കൽ ആക്ടിവിറ്റി ആയാലും ശരി, അതിനൊരു മെറ്റീരിയൽ സബ്മിറ്റൽ ഉണ്ടാവും. മെറ്റീരിയലിനെ കൺസൾട്ടൻറ്റ് റിവ്യൂ ചെയ്യും. അതിനെന്തെങ്കിലും കമൻസ് ഉണ്ടെന്ന് പറഞ്ഞാൽ അവർ നമുക്ക് ഒബ്സർവേഷൻ കമൻറ്റ് ഷീറ്റ് കൊടുക്കും. അത് നോക്കിയിട്ട് ആ കാര്യം കമൻസ് എല്ലാം നമ്മൾ റെക്ടിഫൈ ചെയ്തിട്ട് അതിനുള്ള റിപ്ലൈ മറുപടി നമ്മൾ കൃത്യമായിട്ട് കൊടുക്കണം. അവർ അതിൽ സാറ്റിസ്ഫൈഡ് ആയാൽ നമുക്ക് അപ്രൂവൽ കൊടുക്കും. എന്നിട്ടാണ് മെറ്റീരിയൽ പ്രൊക്യൂർമെൻറ്റ് എന്ന് പറഞ്ഞ കാര്യം നടക്കും. ആ മെറ്റീരിയൽ പ്രൊക്യൂർമെൻറ്റ് പ്രോസസ്സിൽ നമ്മൾ മെറ്റീരിയൽ ഓർഡർ ചെയ്യും. എവിടെ നിന്ന് വരണം, ഓക്കെ, എത്ര ദിവസത്തിൽ ഇവിടെ വരും, എപ്പോൾ ഷിപ്മെൻറ്റ് ചെയ്യണം, എങ്ങനെയാണ് നമ്മൾ ഫാബ്രിക്കേറ്റ് ചെയ്യണം, എപ്പോൾ ഇവിടെ എത്തണം, ഓക്കെ, നമുക്ക് എപ്പോൾ ഇൻസ്റ്റാളേഷൻ ആവശ്യമുണ്ട്. കാരണം ഈ പ്രൊക്യൂർമെൻറ്റ് പ്ലാനിങ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. ഏതൊരു മെറ്റീരിയലും നേരത്തെ എത്തിയിട്ട് കാര്യമില്ല, കറക്റ്റായ സമയത്ത് എത്തണം. കാരണം എന്ന് പറഞ്ഞാൽ ഒരു പ്രോജക്റ്റിൻ്റെ സ്കോപ്പ് എന്ന് പറയുമ്പോൾ നമുക്ക് വന്നിട്ട് കേബിൾ ഇൻസ്റ്റാൾ ചെയ്യുന്നതിന് മുന്നോ അതിന് ആവശ്യമുള്ള പൈപ്പ്സും ഡക്ട്സും ഇൻസ്റ്റാൾ ചെയ്യുന്നതിന് മുന്നേ എക്യുപ്മെൻറ്റ് അവിടെ കൊണ്ടുവന്നിട്ട് കാര്യമില്ല. കാരണം എന്തെന്ന് പറഞ്ഞാൽ ആ ആക്ടിവിറ്റിയെ നമുക്ക് 2 years എടുക്കുമെന്ന് പറഞ്ഞാൽ നമ്മൾ 3rd year സെക്കൻഡ് ഇയർ ലാസ്റ്റിലെ എക്യുപ്മെൻറ്റ് പ്രൊക്യൂർ ചെയ്താൽ മതി. അതിന് മുന്നേ നമ്മൾ ചെയ്ത് വെക്കുമെന്ന് പറയുമ്പോൾ അതിൻ്റെ വാറൻറ്റി പീരീഡിൻ്റെ ഉള്ളിലേ വന്നിട്ട് അത് കഴിയുന്ന മുന്നേ വന്നിട്ട് നമ്മൾ മെറ്റീരിയൽ മേടിച്ചിട്ട് വാറൻറ്റി പീരീഡ് കഴിഞ്ഞിട്ട് നമുക്ക് കമ്മീഷനിങ് ചെയ്യുമ്പോൾ എന്തെങ്കിലും ട്രബിൾ ഷൂട്ടിംഗ് ഇഷ്യൂസ് വരണമെന്ന് പറഞ്ഞാൽ ആ ടൈമിൽ നമുക്ക് കിട്ടേണ്ട സപ്പോർട്ട്സ് കിട്ടില്ല. സോ അത് കാരണം നമ്മൾ എപ്പോഴും
എപ്പോഴും ഒരു വാറണ്ടി പീരീഡ്, ഗ്യാരണ്ടി പീരീഡ്, സർവീസ് സപ്പോർട്ട്സ് ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നോക്കിയിട്ട് നമുക്ക് അതിൻ്റെ ആവശ്യം എപ്പോൾ വരുന്നത് അതിന് ഇത്തിരി മുന്നേ നമ്മൾ ആ കാര്യങ്ങൾ സൈറ്റിൽ പ്രൊക്യൂട്ട് ചെയ്യുന്ന മാതിരി എപ്പോഴും പ്ലാൻ ചെയ്യണം. ഓക്കെ, അതേമാതിരി ഏതൊരു മെറ്റീരിയൽ സബ്മിറ്റിൽ അപ്രൂവൽ ആയതിനു ശേഷം അതിൻ്റെതായിട്ട് ഡ്രോയിങ് സബ്മിറ്റിൽ ഉറപ്പായിട്ട് കൊടുക്കണം. ഏതൊക്കെ ലൊക്കേഷൻസ് അത് ഇൻസ്റ്റാൾ ചെയ്യാൻ പോകുന്നത്, എങ്ങനെയൊക്കെ ഇൻസ്റ്റാൾ ചെയ്യാൻ പോകുന്നത്, അതിന് എന്തൊക്കെ കേബിൾസ് വലിക്കാൻ പോകുന്നത്, ഏത് റൂട്ടിലാണ് കേബിൾസ് വലിക്കാൻ പോകുന്നത്, അതിൻ്റെ ട്രങ്കിങ് എങ്ങനെയൊക്കെയാണ്, സോ കേബിൾ ടെർമിനേഷൻ ലേബിളിംഗ് എങ്ങനെ ചെയ്യാൻ പോകുന്നത്, സോ ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഡ്രോയിങ് സബ്മിറ്റിൽ കൊടുക്കണം. അടുത്തത് മെത്തേഡ് സ്റ്റേറ്റ്മെൻറ്റിൽ ഇൻസ്റ്റാളേഷൻ റിലേറ്റഡ് ആയിട്ടും ടെസ്റ്റിംഗ് ആൻഡ് കമ്മീഷൻ റിലേറ്റഡ് ആയിട്ടുള്ള ചെക്ക് ലിസ്റ്റ് കാര്യങ്ങളെല്ലാം നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിരിക്കണം. ഓക്കെ, അതേപോലെ ഈ ഇലക്ട്രിക്കൽ റിലേറ്റഡ് ആയിട്ടും ഫയർ അലാം റിലേറ്റഡ് ആയിട്ട് ഏതൊരു കാര്യങ്ങളും നമ്മൾ അപ്രൂവൽ മേടിച്ചതിന് ശേഷം ലോക്കൽ അതോറിറ്റിയുടെ അടുത്തും അതിൻ്റെ ഒരു അപ്രൂവൽ, സേ ഫോർ എക്സാമ്പിൾ നമ്മളൊരു സോളാർ പ്രോജക്റ്റ് ചെയ്യണമെന്ന് വെക്കാം, നമ്മൾ ഡിസൈൻ ചെയ്ത് ക്ലയൻറ്റ് ഓക്കെ ആക്കിയാലും ഓക്കെ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തിട്ട് അതേ സെയിം ഡ്രോയിങ് അപ്രൂവ്ഡ് ആയ ഫൈനൽ ഡ്രോയിങ്ങിനെ നമ്മൾ TNEB ഓക്കെ അത് കേരള സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റി ബോർഡ് അവർക്ക് നമ്മൾ കൊടുക്കണം. അവർ റിവ്യൂ ചെയ്യും. ഓക്കെ, അവരുടേതായിട്ട് എന്തെങ്കിലും കമൻസ് ഉണ്ട് എന്ന് പറഞ്ഞാൽ അതിന് നമ്മൾ റെക്ടിഫൈ ചെയ്ത് ഇത് കാരണം വൺസ് ഇറ്റ് ഗോട്ട് അപ്രൂവൽ നമ്മൾ പ്രോപ്പറായിട്ട് അവർക്ക് മുൻകൂട്ടി ഇത് സബ്മിറ്റ് ചെയ്ത് അതിൻ്റെ അപ്രൂവൽ മേടിക്കണം. എന്നിട്ടാണ് നമ്മൾ ഒരു ടെമ്പററി പവർ കൊടുത്ത് നമുക്ക് കിട്ടിയ എക്യുപ്മെൻറ്റ്സിനെ നമ്മൾ ടെസ്റ്റ് ചെയ്യണം. അത് അടുത്തതായിട്ട് ഈവൻ ഒരു ജനറേറ്റർ ഇൻസ്റ്റാൾ ചെയ്താലും ശരി, ട്രാൻസ്ഫോമർ ഇൻസ്റ്റാൾ ചെയ്താലും ശരി, അതിനുള്ള അതോറിറ്റി വന്ന് ഇൻസ്പെക്ട് ചെയ്യുന്ന അളവിന് കാര്യങ്ങളെല്ലാം നമ്മൾ കംപ്ലീറ്റ് ചെയ്ത് വെത്തിരിക്കണം. എന്നിട്ടാണ് ഫൈനലായിട്ട് ഒരു ഫൈനൽ ഫിക്സ് പെർമനൻറ്റ് പവർ കൊടുത്തിട്ട് നമ്മൾ ഫൈനൽ കമ്മീഷനിങ് ചെയ്യും. ഇതെല്ലാ കാര്യങ്ങളും പ്രോപ്പറായിട്ട് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് അപ്രൂവ് ആയതിനു ശേഷമാണ് നമ്മൾ ഹാൻഡ് ഓവർ ചെയ്യുള്ളൂ. അടുത്തതായിട്ട് ഒരു പ്ലംബിംഗ് ആക്ടിവിറ്റി ഉണ്ടെന്ന് പറഞ്ഞാലും അതിനാവശ്യമുള്ള പൈപ്പ്സ് കാര്യങ്ങളെല്ലാത്തിനെയും നമ്മൾ ഒരു മെറ്റീരിയൽ സബ്മിറ്റഡായിട്ട് ഡോക്യുമെൻറ്റഡ് ആയിട്ട് അതിൻ്റെ ഡേറ്റാ ഷീറ്റ്സ് കാര്യങ്ങളെല്ലാം നമ്മൾ കൺസൾട്ടൻറ്റ് സബ്മിറ്റ് ചെയ്യും. അവർ റിവ്യൂ ചെയ്തിട്ട് അവരുടെ എന്തെങ്കിലും കമൻസ് ഉണ്ടെന്ന് പറഞ്ഞാൽ നമുക്ക് കമൻസ് ആയിട്ട് കൊടുക്കും. അതിനെ നോക്കിയിട്ട് നമ്മൾ റെക്ടിഫൈ ചെയ്തിട്ട് ആ ഡോക്യുമെൻറ്റിനെ റീസബ്മിറ്റ് ചെയ്യണം. വൺസ് നമ്മൾ കമൻസ് എല്ലാം പ്രോപ്പറായിട്ട് കംപ്ലീറ്റ് ചെയ്ത് അലോങ് വിത്ത് പ്രോപ്പർ മീറ്റിംഗ്സ് എന്ന് പറഞ്ഞാൽ നമുക്ക് മെറ്റീരിയൽ അപ്രൂവ് ആയി കിട്ടും. എന്നിട്ടാണ് നമ്മൾ മെറ്റീരിയൽ പ്രൊക്യൂർമെൻറ്റ് മാനേജ്മെൻറ്റ് മെറ്റീരിയൽ പ്രൊക്യൂർമെൻറ്റ് പ്രോസസ് ചെയ്യണം. സോ ആസ് പെർ പ്ലാന്റ് നമുക്ക് മെറ്റീരിയൽ ഡെലിവറി ആയെന്ന് പറഞ്ഞാൽ നമ്മൾ ആ മെറ്റീരിയൽ ഡെലിവറി ടു സൈറ്റിനെ ഒരു ഇൻസ്പെക്ഷനായിട്ട് ചെയ്തിട്ട് നമ്മൾ മെറ്റീരിയൽ സബ്മിറ്റിൽ വെച്ചിട്ട് ഈ കാര്യങ്ങൾ ആസ് പെർ മെറ്റീരിയൽ സബ്മിറ്റിലാണ് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞ് വെരിഫൈ ചെയ്തിട്ട് അതിനെ അപ്രൂവ് ചെയ്യണം. എന്നിട്ട് ഒരു മെറ്റീരിയൽ ഡ്രോയിങ് സബ്മിറ്റൽ ഇമ്പോർട്ടൻ്റ് ആണ്. അതിലാണ് നമ്മൾ കൃത്യമായിട്ട് കൊടുക്കും ഏത് ലൊക്കേഷനിലാണ് നമ്മൾ ഇൻസ്റ്റാളൊക്കെ ചെയ്യാൻ പോകുന്നത്, അതിന് എങ്ങനെയാണ് ഇൻസ്റ്റാൾ ചെയ്യാൻ പോകുന്നത്, ഏതൊക്കെ കാര്യങ്ങൾ ഇമ്പോർട്ടൻ്റ് ആണ്, ഈ കാര്യങ്ങൾ നടക്കണം മുന്നേ. അങ്ങനെയാണ് ഫസ്റ്റ് ഫിക്സ്. അടുത്തതായിട്ട് സെക്കൻഡ് ഫിക്സ് ഇൻസ്റ്റാളേഷൻ. തേർഡായിട്ട് നമ്മൾ ഒരു ഫൈനൽ ഫിക്സ് ചെയ്യുമ്പോൾ വാട്ടർ കണക്ഷൻ കൊടുത്തിട്ട് നമ്മൾ വെരിഫൈ ചെയ്യും. അതിന് കൺസേൺ അതോറിറ്റീസ് വന്നിട്ട് വെരിഫൈ ചെയ്തിട്ടാണ് ഫൈനൽ ഹാൻഡ് ഓവർ എന്ന പ്രോസസ്സ് നടക്കും. നന്ദി. മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കനെ പ്രസ് ചെയ്യുക. ഇതേപോലെ കുറേ കാര്യങ്ങൾ നിങ്ങൾ പഠിക്കണമെന്ന് പറഞ്ഞ് നിങ്ങൾ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം. ഞങ്ങളുടെ കോൺടാക്ട് ഡീറ്റെയിൽസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതേമാതിരി നിങ്ങൾ PLC പ്രോഗ്രാമിംഗ് പഠിക്കണം, എസ്പെഷ്യലി സീമെൻസ് അലൻബോഡി ഡെൽറ്റ PLC പ്രോഗ്രാമിംഗ് നിങ്ങൾ പഠിക്കണമെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം. ഞങ്ങളുടെ കോൺടാക്ട് ലിസ്റ്റിൽ കൊടുത്തിട്ടുണ്ട്. അതേപോലെ GCC കൺട്രീസായ ഖത്തർ, ഒമാൻ, സൗദി, ദുബായ് പോലെ രാജ്യങ്ങൾ നിങ്ങൾ ബിൽഡിംഗ് മാനേജ്മെൻറ്റ് സിസ്റ്റം, ബിൽഡിംഗ് ഓട്ടോമേഷൻ കൺട്രോൾ സിസ്റ്റത്തിൽ പണിയെടുക്കണം, ആക്സസ് കൺട്രോൾ സിസ്റ്റം ബേസിക്സ് പഠിക്കണം, മെക്കാനിക്കൽ ഇലക്ട്രിക് പ്ലംബിംഗ് റിലേറ്റഡ് ആയിട്ടുള്ള ബേസിക്സ്, അതിൻ്റെ കോർഡിനേഷൻ റിലേറ്റഡ് ആയിട്ട് വർക്ക്സ് ആക്ടിവിറ്റീസിൽ നിങ്ങൾ ഇൻവോൾവ് ആവണം. ആക്സസ് കൺട്രോൾ സിസ്റ്റം, ഇലക്ട്രിക്കൽ ടെക്നോളജി റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ ഇൻവോൾവ് ചെയ്യണമെന്ന് പറഞ്ഞാൽ അത് റിലേറ്റഡ് ആയിട്ട് കാര്യങ്ങൾ നിങ്ങൾ ലേൺ ചെയ്യണമെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം. ഞങ്ങളുടെ ട്രെയിനിങ്സ് EEE സ്റ്റുഡൻസ്, ECE സ്റ്റുഡൻസ്, ഇലക്ട്രോണിക് ഇൻസ്ട്രുമെൻറ്റേഷൻ സ്റ്റുഡൻസ്, വർക്കിംഗ് പ്രൊഫഷണൽ ഞങ്ങൾ കൊടുക്കുന്നത്. നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യുന്നത് ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ റിമോട്ടിലും കൂടെ ഓൺലൈനായിട്ട് ഈ കാര്യങ്ങളെല്ലാം അറ്റൻഡ് ചെയ്യാൻ പറ്റും. അതേപോലെ EB പവർ ഇല്ലാത്ത ഒരു സ്ഥലത്ത് സോളാർ DC ലൈറ്റ് സിസ്റ്റം നിങ്ങൾ എസ്റ്റാബ്ലിഷ് ചെയ്യണമെന്ന് വിചാരിച്ചാൽ അതിനുള്ള സപ്പോർട്ട് ഞങ്ങൾ ചെയ്തു തരേണ്ടത്. ഇത് മാത്രമല്ലാതെ നിങ്ങൾക്ക് കൃഷി ചെയ്യായിരിക്കും, അവിടെയുള്ള ക്രോപ്സിനെ വൈൽഡ് എലിമെൻറ്റ്സിന് പ്രൊട്ടക്ട് ചെയ്യണമെന്ന് പറഞ്ഞാൽ ഇലക്ട്രിക്കൽ ഫെൻസിങ് പ്രൊഹിബിറ്റഡ് ആണ്. സോ അങ്ങനെയുള്ള സംഗതിയിൽ നിങ്ങൾ സോളാർ ഫെൻസിങ് യൂസ് ചെയ്യാൻ പറ്റും. സോ അത് റിലേറ്റഡ് ആയിട്ട് എക്യുപ്മെൻറ്റ്സ് ഞങ്ങൾ കിട്ടായിട്ട് തരേണ്ടത്. ഇത് മാത്രമല്ല സോളാർ ഓൺ ഗ്രിഡ്, ഓഫ് ഗ്രിഡ്, ഹൈബ്രിഡ് ആപ്ലിക്കേഷൻ, സോളാർ സ്ട്രീറ്റ്, സോളാർ പമ്പ് സർവീസിന് ആവശ്യമുള്ള ഡിസൈൻ, ഇൻസ്റ്റാളേഷൻ, ടെസ്റ്റിംഗ് കമ്മീഷൻ, കൺസൾട്ടൻസി, ട്രെയിനിങ് സപ്പോർട്ട് ഞങ്ങൾ കൊടുക്കാറുണ്ട്. ഇത് മാത്രമല്ലാതെ ഇൻഡസ്ട്രിയൽ ഓട്ടോമേഷൻ റിലേറ്റഡ് ആയിട്ടും ഹോം ഓട്ടോമേഷൻ റിലേറ്റഡ് ആയിട്ടും ബിൽഡിംഗ് ഓട്ടോമേഷൻ റിലേറ്റഡ് ആയിട്ടും ഡിസൈൻ, കൺസൾട്ടൻസി സപ്പോർട്ട്സ് ഞങ്ങൾ ചെയ്തു തരാറുണ്ട്. കോൺടാക്ട് ഡീറ്റെയിൽസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. നന്ദി.